Welcome to Blessing Today. Blessing Today ilekku swagatham. I believe today also the Lord is going to do something new in your life. Inna karthavu ningalude jeevithathil pudhiya chila karyangal cheyan pogeyanu ennu njan vishwasikkunnu. Get ready. Adinu vendi ippole thayyaravuka. Call others from your mobile phone and tell them to watch this right now. Ee samayathu mattullavare ningalude mobile phone ninnu vilichu idu kaanuvanayitte devai protsayippikkunnu. They will also get blessed. Avarum anugrahikkappadum. Simply forward the link of this episode, this video to others. Athu mathramalla ee oru episode video ningalku mattullavarku forward edu kodukkan sadikkum. Let's pray for the sponsors. Ee samayathu innathe sponsor ku vendi namukku prarthikkam. Innu Neyyattinkarai ninnu Reena aanu nammude sponsor ennullathu. Thank you so much, Reena. May 31 ne sahodaran Ajay Kumarinte vivaha varshikamayirunnu. Happy anniversary, Ajay Kumar. Karthave Ajay Kumarinu COVID-il ninnu poornamayi saukhyam nalgiyathinum kudumbathodoppam santoshathode irikkunnathinte nanni soojakamayittanallo Karthave ithu samarppichirikkunnathu. Reenayude makkalaya Anoopinteyum Anojinteyum vidyabhyasam anugrahikkappeduvan njangal prarthikkunnu. Karthavu Madhuvinu deivika samrakshanam undaakuvan vendi kooda njangal ippol chernu anugrahichu prarthikkunnu Karthave. Angu prarthana kettathinayi nanni parayunnu Yeshuvinte നാമത്തിൽ തന്നെ. ആമേൻ. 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 Thank you so much, and you can also join in partnership or sponsorship with Blessing Today. നിങ്ങൾക്ക് പ്രത്യേകമായി നന്ദി. അതുപോലെ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തർക്കും ഇതുപോലെ Blessing Today-യുടെ ഈ ഒരു പ്രോഗ്രാമിന്റെ ഭാഗമാക്കി തീരാൻ സാധിക്കും. Let's worship the Lord now. നമുക്ക് ഒരുമിച്ച് ചേർന്ന് കർത്താവിനെ ആരാധിക്കാം. എൻ്റെ ജീവിതമാണ് എൻ്റെ ആരാധന, ഞാൻ യേശുവില്ലായതിനാൽ. എൻ്റെ ജീവിതമാണ് എൻ്റെ ആരാധന, ഞാൻ യേശുവില്ലായതിനാൽ. എൻ്റെ ജീവിത ശൈലിയാണ് ആരാധന, ഞാൻ യേശുവില്ലാലയമായി. എൻ്റെ ജീവിത ശൈലിയാണ് ആരാധന, ഞാൻ യേശുവില്ലാലയമായി. ആരാധ്യനാം ദൈവത്തിന് ജീവയാഗമാണ് ആരാധന. യേശുവിന് ആരാധന, ആരാധന, ആരാധന ദൈവത്തിന് ജീവയാഗമാണ് ആരാധന. ജീവൻ തന്ന എൻ്റെ യേശുവിന് സ്നേഹമാണ് ആരാധന. എൻ്റെ യേശുവിൻ, യേശുവിൻ പാദത്തിൽ പകരുന്നതാ നല്ല തൈലമാണ് ആരാധന. എൻ്റെ യേശുവിൻ പാദത്തിൽ പകരുന്നതാ നല്ല തൈലമാണ് ആരാധന. ഇതിലും വിലയേറിയതൊന്നുമില്ലേ എൻ്റെ ദൗത്യമാണ് ആരാധന. ഇതിലും വിലയേറിയതൊന്നുമില്ലേ എൻ്റെ ദൗത്യമാണ് ആരാധന. ആരാധ്യനാം ദൈവത്തിന് ജീവയാഗമാണ് ആരാധന. ജീവൻ തന്ന എൻ്റെ യേശുവിൻ എൻ്റെ സ്നേഹമാണ് ആരാധന. ആരാധ്യനാം ദൈവത്തിന് ജീവയാഗമാണ് ആരാധന. ഓ ജീവൻ തന്ന എൻ്റെ യേശുവിന് എൻ്റെ സ്നേഹമാണ് ആരാധന. This is a breaking news. This is a good news. Either oru breaking news aanu oru good news aanu. In this pandemic season, Blessing Today is planning something, a huge project to help you grow in the Lord. Karthavil valaruvan vendittulla oru pratheegamaya വലുതായിട്ടുള്ള ഒരു പദ്ധതി ബ്ലെസിംഗ് ടുഡേ പ്ലാൻ ചെയ്യുകയാണ്. This is about the bunch of books that we are going to distribute everywhere. എല്ലായിടത്തേക്കും ഒരു കൂട്ടം പുസ്തകങ്ങൾ വിതരണം ചെയ്യുന്ന പദ്ധതിയാണ് ഈ ഒരു പദ്ധതി എന്ന്. This is almost free of cost. ഇത് ഏതാണ്ട് ഇത് ഫ്രീ ആണ്. But you need to pay only the postage and the handling charges. നിങ്ങൾ അതിനുവേണ്ടി നൽകേണ്ടത് പോസ്റ്റേജും അത് കൈകാര്യം ചെയ്യുവാനുള്ള പണവും മാത്രമാണ്. The list of the set of books that we are going to give you is worth maybe around 1000 rupees. ഞങ്ങൾ നിങ്ങൾക്ക് നൽകുവാൻ പോകുന്ന പുസ്തകക്കൂട്ടത്തിന് നൽകേണ്ടുന്ന വില യഥാർത്ഥത്തിൽ ഏതാണ്ട് 1000 രൂപയാണ്. But you need to pay just
200 rupees as postage and handling charges. എന്നാൽ നിങ്ങൾ അതിനുവേണ്ടി നൽകേണ്ട തുക എന്നുള്ളത് വെറും 200 രൂപ മാത്രമാണ്. അത് പോസ്റ്റേജ് ചെയ്യുന്നതിലും മറ്റ് അതിന്റെ പാക്കിംഗിനും വേണ്ടിയിട്ട് മാത്രമുള്ളതാണ്. Maybe some of these blessing today titles you already have. ആ blessing today ചില ടൈറ്റിലുകൾ ഒക്കെ നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ തന്നെ ഉണ്ടായിരിക്കും. But get different sets of these books so that you can give to others as gifts. എന്നാൽ ഇത്തരത്തിലുള്ള ഈ പുസ്തകക്കൂട്ടം നിങ്ങൾ കയ്യിൽ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് ഇത് വിതരണം ചെയ്യുവാൻ സാധിക്കും. Maybe you have all the books, but what you can do is give us your friend's address. We will send the sets of book directly to them. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ കൂട്ടുകാരുടെ അഡ്രസ് ഞങ്ങൾക്ക് തരിക, ഞങ്ങൾ ഈ പുസ്തകം അവർക്ക് അയച്ചു കൊടുക്കാം. And this is very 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 easy. ഇത് വളരെ വളരെ എളുപ്പമുള്ള ഒരു കാര്യമാണ്. Just Google Pay 200 rupees to Blessing Today Resources WhatsApp number. ഈ സമയത്ത് Blessing Today Resources WhatsApp നമ്പറിലേക്ക് ദയവായി 200 രൂപ നിങ്ങൾ Google Pay ചെയ്യുക. Or you can send money order. അല്ലെങ്കിൽ നിങ്ങൾക്ക് മണി ഓർഡർ അയക്കാൻ സാധിക്കും. Or you can do a bank transfer. അല്ലെങ്കിൽ ഒരു ബാങ്ക് ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കും. All the details are shown on the screen. ഈ ഡീറ്റെയിൽസ് എല്ലാം തന്നെ ഇപ്പോൾ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. But remember to send the image, the photo of the transaction details to the Blessing Today Resources WhatsApp number. എന്നാൽ നിങ്ങൾ ഏത് രീതിയിലാണ് പണം അയച്ചിട്ടുള്ളത് എന്നുള്ളതിന്റെ വിവരങ്ങൾ, അതിന്റെ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് ഫോട്ടോ എടുത്ത് ഇപ്പോൾ കാണുന്ന ബ്ലെസിംഗ് ടുഡേ റിസോഴ്സസിന്റെ വാട്സ്ആപ്പ് നമ്പറിൽ ദയവായി അയക്കുക. മറ്റ് ബ്ലെസിംഗ് ടുഡേയുടെ മറ്റ് വാട്സ്ആപ്പ് നമ്പറുകളിൽ ഈ കാര്യം അയക്കരുത് എന്നുകൂടെ ഓർപ്പിക്കുക. ഓൾസോ ഡു റിമെമ്പർ ടു സെൻഡ് ഇൻ യുവർ ക്ലിയർ ഫുൾ അഡ്രസ് ആൻഡ് ഫോൺ നമ്പർ. അപ്പോൾ തന്നെ ഏത് വ്യക്തിക്കാണോ അയക്കേണ്ടത് അത് നിങ്ങളുടേതാണെങ്കിൽ അങ്ങനെ, മറ്റൊരു വ്യക്തിയുടേതാണെങ്കിൽ ആ വ്യക്തിയുടെ മേൽവിലാസം വളരെ വ്യക്തതയോടെ തന്നെ എഴുതി അറിയിക്കുക. ഫ്രം ബ്ലെസിംഗ് ടുഡേ ഓഫീസ് വി വിൽ ബി sending it as registered parcel. Blessing Today office in the registered parcel aayittu avarku aichu kodukkunnathaanu. And you will be provided with the tracking number so that you can track the parcel. Adu mathramalla ningalku adinte tracking number kooda labhyamaanu, adukonde ningalku parcel tracking reethigal ningalku manasilakkan sadhikkum. But remember, this offer remains only till there is stock of the books. ഈ പുസ്തകത്തിന്റെ സ്റ്റോക്ക് ഉള്ളിടത്തോളം മാത്രമായിരിക്കും ഇത് ലഭ്യമാകുന്നത് എന്ന് കൂടെ ഓർമ്മിപ്പിക്കുക. And in case as it progresses, if any one of the titles are we are running short, we will be sending the remaining books. ഇനി ഏതെങ്കിലും ഇതിലെ ടൈറ്റിലുകൾ ഏതെങ്കിലും പുസ്തകങ്ങൾ ഇതിനകത്ത് കുറവ് വന്നു പോയാൽ ബാക്കിയുള്ളവയായിരിക്കും നിങ്ങൾ അയക്കുന്നത് എന്ന് കൂടെ ഓർമ്മിപ്പിക്കുക. And remember, we cannot send this outside India. മാത്രമല്ല ഇന്ത്യക്ക് വെളിയിലേക്ക് ഞങ്ങൾക്ക് ഇത് അയക്കുവാൻ സാധ്യമല്ല എന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങൾ അയക്കേണ്ട വീട് ഓർമ്മിപ്പിക്കട്ടെ, 200 രൂപ മാത്രമാണ്. But if God is prompting you to send more money, no problem, it will be used for sending to others. ഇനി ഇപ്പോൾ ദൈവം നിങ്ങളോട് കൂടുതൽ പണം അയക്കണം എന്ന് ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അയക്കാം, കാരണം മറ്റുള്ള അനേകർക്ക് നമുക്ക് ഈ പുസ്തകങ്ങൾ അയക്കുവാൻ സാധിക്കും. Or you can sponsor the whole set for some people. You can send 500 rupees or 1000 rupees or 5000 rupees or 50000 rupees, no problem, that more and more people will be blessed. അല്ലെങ്കിൽ നിങ്ങൾക്ക് 500 രൂപയോ 5000 രൂപയോ 50000 രൂപയോ ഏതാണോ ദൈവം നിങ്ങളോട് പറയുന്നത് അത് കൂടുതൽ ആളുകൾക്ക് പ്രയോജനപ്രദമാകുമെന്ന് വേണ്ടി നിങ്ങൾക്ക് അയക്കാൻ സാധിക്കും. And I have also a desire in my heart. എന്റെ ഹൃദയത്തിനകത്ത് ഒരു വലിയ ആഗ്രഹമുണ്ട്. We want to gift at least one Tamil prayer diary to every Tamil family residing in the state of Kerala. കേരളത്തിൽ താമസിക്കുന്ന ഓരോ തമിഴ് കുടുംബത്തിനും ഒരു തമിഴ് പ്രയർ ഡയറി എങ്കിലും കൊടുക്കണം എന്നുള്ളത് എന്റെ ഹൃദയത്തിലെ ആഗ്രഹമാണ്. And we can work together. നമുക്ക് ഒരുമിച്ച് അതിനു വേണ്ടി പ്രവർത്തിക്കാം. And also to print these Tamil prayer diaries, you can send your financial gifts. Adu mathramalla ee oru Tamil prayer diary print cheyyuvanayittulla sambathika sahayam nalguvan aavashyappedukayanu. So that we can bless all the Tamil people in the state of Kerala free of cost. Adu angilengil Keralathile ella Tamil thozhilaligalkkum athrathulla kudumbangalkkum namukku idu free aayittu nalguvan sadhikkum. Take your mobile phones right away, Google Pay that amount and these books will be yours, or you can send it to other people. ഈ സമയത്ത് നിങ്ങളുടെ മൊബൈൽ ഫോൺ എടുത്ത് ഇപ്പോൾ തന്നെ ഗൂഗിൾ പേ ചെയ്യുക. ഈ പുസ്തകങ്ങൾ നിങ്ങൾക്കും അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ഉടനടി സ്വന്തമാകാൻ പോവുകയാണ്.
How many of you watch these episodes daily without fail? ഒരു മുടക്കവും ഇല്ലാതെ നിങ്ങൾ എത്ര പേരാണ് ഈ എപ്പിസോഡുകൾ എല്ലാ ദിവസവും കാണുന്നത്? If you're watching daily, I know you are already growing in the Lord. നിങ്ങൾ എല്ലാ ദിവസവും ഇത് കാണുന്നുണ്ടെങ്കിൽ എനിക്കൊരു കാര്യം അറിയാം, നിങ്ങൾ കർത്താവിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. This is a journey of faith. This is a journey of growth in the Lord. ഇത് വിശ്വാസത്തിന്റെ ഒരു യാത്രയാണ്, അപ്പോൾ തന്നെ ആത്മീകമായിട്ടുള്ള ഒരു വളർച്ചയുടെ യാത്രയാണ്. And never be selfish. Just propagate the word. Just send it across to all your friends. നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ലോകമെമ്പാടുമുള്ള ആളുകൾക്ക് ഇത് അയച്ചു കൊടുക്കുന്നതിൽ നിങ്ങൾ ഒരിക്കലും പിശുക്ക് കാണിക്കരുത്. And I highly recommend you, encourage you to write down notes every day. Ella divasam idinte note ezhuthi edukkuvanayittu njan ningal ellavareyum prothsahippikkum. And take a photograph of the note and send to your friends. Aa notes inde photograph eduthathine shesham ningalde kootukarkkellam ayichu kodukkuka along with the link of this episode. Ee oru episode inde linkum ayichu kodukkuka. Or you can start a Zoom meeting or a Google Meet online in any online platform and have a Bible study along with your friends. നിങ്ങൾക്ക് ഒരു സൂം മീറ്റിംഗോ അല്ലെങ്കിൽ ഒരു ഗൂഗിൾ മീറ്റോ ഒക്കെ ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയുടെ പ്ലാറ്റ്ഫോമുകളിലുള്ള മീറ്റിംഗുകളിൽ ഒരുമിച്ച് ചേർന്ന് മറ്റുള്ളവരുമായിട്ട് നിങ്ങൾ പഠിച്ചിട്ടുള്ള ഈ കാര്യങ്ങൾ നിങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുത്ത് ബൈബിൾ ക്ലാസ് എടുത്തു കൊടുക്കുക. Remember, Jesus is coming soon and we have to get ready. അത് ഓർക്കുക, യേശു കർത്താവ് വരുവാൻ അധിക സമയമൊന്നുമില്ല, അതിനുവേണ്ടി നാം കാത്തിരിക്കേണ്ടതായിട്ടുണ്ട്. Okay, these days we are trying to find out in what all ways we can approach Jesus in a positive way. ee divasangalellam nam kandathikondirikkunna karyam engineyekkana positive aayittu yeshu karthavine samheepikkuvan namukku sadhikkunnathu ennadine kurichaanu. I already told you from analyzing different gospel accounts that we need to have faith. Njan idinodagam thanne suvisheshathile pala bhagangalil ninnukonde adine kurichu samsarichirunnu, adinu vendi namukku aavashyamayittulla vishwasamaanu ennu njan paranju. We need to have patience. Adavukku kshema aavashyamundu. That means when we approach Jesus, we should have patience. Sometimes maybe we may think that your prayer is not heard, Jesus is silent, he is not responding, etc. ചില സമയങ്ങളിൽ നമുക്ക് വളരെയധികം കാത്തിരിക്കേണ്ട ആവശ്യമുണ്ട്, നല്ല ക്ഷമ ആവശ്യമുണ്ട്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, നമ്മുടെ പ്രാർത്ഥനാ വിഷയത്തിന്റെ മേൽ ചില സമയത്ത് യേശു കർത്താവ് നിശബ്ദനായിരിക്കുന്നു, ചില സമയത്ത് അവൻ യാതൊരു പ്രതികരണവും ഇല്ലാതിരിക്കുന്നു, ചില സമയത്ത് അവൻ വൈകുന്നു. ഈ കാര്യാദികൾ കൊണ്ടാണത്. Sometimes when it is delayed, sometimes when Jesus is unresponsive, we may need to have an extreme audacity. Sometimes when we think that Jesus is responding negatively also, we should have an extreme, we should have a shameless audacity. ചില സമയങ്ങളിൽ യേശു കർത്താവ് നിശബ്ദനായിരിക്കുകയോ ചില സമയങ്ങളിൽ കാര്യാദികൾ വൈകുകയോ ചെയ്യുമ്പോൾ, അതുപോലെ തന്നെ ചില സമയങ്ങളിൽ യേശു കർത്താവ് അതിനോട് നെഗറ്റീവായിട്ട് നൽകിയില്ല എന്നുള്ള രീതിയിൽ പ്രതികരിക്കുമ്പോഴൊക്കെയും നമ്മെ സംബന്ധിച്ചിടത്തോളം ലജ്ജയില്ലാത്ത ഒരു ധൈര്യം ഈ വിഷയത്തിൽ ഉണ്ടാകണം. അത്തരത്തിലുള്ള ഒരു കാത്തിരിപ്പ് നമുക്കുണ്ടായിരിക്കണം. That we should have extreme humility when we approach the Lord Jesus. Adu mathramalla shadadhibanayittulla vyaktiyude jeevithathinulla kathayil ninnukonde namukku kaanan sadhichathu yeshu karthavine sameepikkumbol namukku ettum taazhma ulla vyaktigalayi namukku maarendathayittund. Not only that, he exhibited extreme faith in the word of the Lord. Adu mathramalla deiva vachanathil ulla ettum shaktamayittulla oru vishwasavum namukku undayirikkanam ennulla namukku avade kaanan sadhichu. Today I'm going to take you to Luke chapter 18. Innu njan ningale kondu pogan pogunna Lukeosinte suvisesham 18th adhyayathilekkanu. Verses 1 to 7. Adinte 1 mudal 7 vareyulla vedavachanam. And this is a well known passage. Enikkariyam idu valare adhigam ariyappedunna oru vedavachana bhagamaanu. But some of the principles mentioned or hidden in this passage may be not well known to you. എന്നാൽ ഈ പാസേജിനകത്ത് ഈ ഭാഗത്തിനകത്ത് വേദഭാഗത്തിനകത്ത് ഒളിഞ്ഞിരിക്കുന്ന ചില പ്രത്യേകമായ കാര്യങ്ങൾ അത് എല്ലാവർക്കും അത്ര സുപരിചിതമല്ല എന്നാണ് ഞാൻ കരുതുന്നത്. So let's walk together through this passage. ഈ ഒരു പാസേജിലൂടെ നമുക്ക് ഒരുമിച്ച് ചേർന്ന് യാത്ര ചെയ്യാം. Then Jesus told his disciples a parable to show them that they should always pray and not give up.
മടുത്തു പോകാതെ എപ്പോഴും പ്രാർത്ഥിക്കണം എന്നുള്ളതിന് അവൻ അവരോട് ഒരു ഉപമ പറഞ്ഞത്. When we pray, we are approaching Jesus. നാം പ്രാർത്ഥിക്കുമ്പോൾ നാം യേശുവിനെ സമീപിക്കുകയാണുള്ളത്. Millions, maybe billions of people daily pray. ലക്ഷങ്ങളും കോടികളും ഒരു ദിവസം ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. According to their knowledge about God, according to their knowledge about prayer. അവർ ദൈവത്തെ കുറിച്ചുള്ള അവരുടെ അറിവിൽ നിന്നും പ്രാർത്ഥനയെ കുറിച്ചുള്ള അവരുടെ അറിവിൽ നിന്നുമാണ് അവർ ഇത്തരത്തിൽ പ്രാർത്ഥിക്കുന്നത്. Some prayers are extremely wrong. ചില പ്രാർത്ഥനകളൊക്കെ വളരെയധികം തെറ്റായ പ്രാർത്ഥനകളാണ്. Some prayers are absolute blunders. ചില പ്രാർത്ഥനകളൊക്കെ വിട്ടിത്ത പ്രാർത്ഥനകളാണ്. Some prayers go in unwanted directions. ചില പ്രാർത്ഥനകളാകട്ടെ അന്യായമായ ദിശയിലേക്കുള്ള പ്രാർത്ഥനകളാണ്. Some prayers never reach God. ചില പ്രാർത്ഥനകൾ ദൈവത്തെ അടുക്കൽ എത്തിച്ചേരുന്നതുമില്ല. Some prayers will not reach anywhere. ചില പ്രാർത്ഥനകൾ എങ്ങും എത്തിച്ചേരുന്നില്ല. But there are scriptural prayers. എന്നാൽ തിരുവചന അടിസ്ഥാനത്തിലുള്ള പ്രാർത്ഥനകളുണ്ട്. So it was for this intention to teach people the scriptural prayers that we released scripture woven prayers, 50 model scripture woven prayers in my prayer diary. ഇത്തരത്തിൽ തിരുവചന അടിസ്ഥാനത്തിൽ ജനങ്ങൾ പ്രാർത്ഥിക്കണം എന്നുള്ള താല്പര്യം നിമിത്തമായിട്ടാണ് 50 തിരുവചനത്താൽ ഇഴചേർക്കപ്പെട്ട 50 പ്രാർത്ഥനകൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ള എൻ്റെ പ്രാർത്ഥനാ ഡയറി എന്ന് പറയുന്ന പ്രാർത്ഥനാ പുസ്തകം നാം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. It's available in 4 languages now. ഇന്ന് ഇത് 4 ഭാഷകളിൽ ലഭ്യമാണ്. And I believe the Lord will enable us to publish it in more languages. ഞാൻ വിശ്വസിക്കുന്നു ദൈവം അനുവദിച്ചാൽ ഇത് കൂടുതൽ ഭാഷകളിലേക്ക് പ്രസിദ്ധീകരിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കും. So here Jesus is giving them a parable. ഇവിടെ യേശു കർത്താവ് ഒരു ഉപമ നൽകുകയാണ്. That they should always pray and not give up. അവിടെ പറയുന്നു മടുത്തു പോകാതെ എപ്പോഴും പ്രാർത്ഥിക്കണം. So the motivation for your prayer is not just getting answers from him. You have to pray always. ഈ ഒരു പ്രാർത്ഥനയുടെ പ്രേരക ശക്തി എന്നുള്ളത് ഉത്തരം കിട്ടുക എന്നുള്ളതിനപ്പുറം എല്ലായ്പ്പോഴും പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. Many people have this policy. If I get answers, I will pray again. ചില ആളുകൾക്കൊക്കെ ഇത്തരത്തിലുള്ള ഒരു പോളിസി ഉണ്ട്. എനിക്ക് ഉത്തരം കിട്ടിയാൽ അതുവരെ ഞാൻ പ്രാർത്ഥിക്കും. 2-3 days I prayed, there was no response. I stopped. രണ്ട് മൂന്ന് ദിവസം ഞാൻ പ്രാർത്ഥിച്ചു, യാതൊരു പ്രതികരണവും ഇല്ല, അതുകൊണ്ട് ഞാൻ നിർത്തി. But Jesus says you should pray always and not give up. എന്നാൽ യേശു കർത്താവ് പറയുന്നു നിങ്ങൾ എല്ലായ്പ്പോഴും പ്രാർത്ഥിക്കണം, അത് മാത്രമല്ല മടുത്തു പോകാതെ പ്രാർത്ഥിക്കണം. He said this is a parable. അതൊരു ഉപമയാണ്. In a certain town there was a judge who neither feared God nor cared about men. ഇനി ഇപ്പോൾ ഒരു ഉപമ അവൻ പറഞ്ഞത് ദൈവത്തെ ഭയവും മനുഷ്യനെ ശങ്കയുമില്ലാത്ത ഒരു ന്യായാധിപൻ ഒരു പട്ടണത്തിലുണ്ടായിരുന്നു. Either this man, this judge should have the fear of God, or at least he should honor people. He had none. ഒന്നുകിൽ അദ്ദേഹത്തിന് ദൈവത്തിന് ഭയം ഉണ്ടാകണം, അല്ലെങ്കിൽ മനുഷ്യരുടെ കാര്യത്തിൽ അല്പം ഭയം ഉണ്ടാകണം. ഇത് രണ്ടുമില്ലാത്ത ഒരു മനുഷ്യനായിരുന്നു ഈ മനുഷ്യൻ. That means he was not God fearing judge, he was not loving people, he was a hard hearted judge. അതിന്റെ അർത്ഥം അദ്ദേഹത്തിന് ഒരിക്കലും ദൈവ ഭയമുള്ള ഒരാളും അപ്പോൾ തന്നെ ജനങ്ങളെ സ്നേഹിക്കുന്ന ഒരാളും അല്ലായിരുന്നു, മറിച്ച് വളരെ കഠിനനായിട്ടുള്ള ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹം. 3 and there was a widow in that town who kept coming to him with the plea, grant me justice against my adversary. മൂന്നാമത്തെ വചനം, ആ പട്ടണത്തിൽ ഒരു വിധവയും ഉണ്ടായിരുന്നു. അവൾ അവന്റെ അടുക്കൽ ചെന്ന് എന്റെ പ്രതിയോഗിയോട് പ്രതിക്രിയ നടത്തി രക്ഷിക്കണമേ എന്ന് പറഞ്ഞു. So in the same town under his judiciary there was a widow. There was nobody to support this lady. ഇപ്പോൾ അതേ പട്ടണത്തിൽ തന്നെ അതേ ദേശത്ത് തന്നെ ഒരു വിധവയുണ്ട്. There was nobody to support her. അവളെ ആരും തന്നെ സഹായിക്കാനുമില്ലായിരുന്നു. Even in the Old Testament God gave special rules regarding
taking care of widows in the community. സമൂഹത്തിലെ വിധവമാരെ ശുശ്രൂഷിക്കേണ്ടതിനെ കുറിച്ച് അല്ലെങ്കിൽ കരുതേണ്ടതിനെ കുറിച്ചുള്ള ചില പ്രത്യേകമായ നിയമങ്ങൾ പഴയ നിയമഭാഗത്തുണ്ടായിരുന്നു. And this widow deserves special consideration. ഈ ഒരു വിധവ പ്രത്യേകമായിട്ടുള്ള ഈ പരിഗണനയ്ക്ക് യോഗ്യയായിട്ടുള്ള സ്ത്രീയുമായിരുന്നു. But what happened was this lady kept coming to this judge for justice against her adversary. എന്നാൽ ഈ സ്ത്രീ ഇപ്പോൾ ഈ വ്യക്തിയുടെ അടുക്കൽ വന്നിരിക്കുന്നത് തന്റെ നീതിക്കും ന്യായത്തിനും വേണ്ടിയിട്ടാണ്. Meaning somebody was always pestering her, somebody was always trying to attack her, somebody was taking advantage on her. Aaru tanikedire pravartikkunnathum thanne aakramikkunnathum thanne nashippikkan shemikkunnathum aayittulla edo oru vyaktiye kurichulla paradiyana ee vidavakkulladu. This is always there. Women, I mean, this is always there. Widows in a society living in insecurity. ഇത് എല്ലായ്പ്പോഴുമുള്ള കാര്യമാണ്. സമൂഹത്തിൽ വിധവമാർ എല്ലാ കാലത്തും അരക്ഷിതാവസ്ഥയിലാണ് ജീവിക്കുന്നത്. Now if a widow is living alone with her children and no men at home, the other men also would see her in different eyes. ഒരു വിധവയായിട്ടുള്ള സ്ത്രീ തന്റെ കുഞ്ഞുങ്ങളെ ഒരുമിച്ച് ഒരു വീട്ടിൽ താമസിക്കുമ്പോൾ മറ്റു പല പുരുഷന്മാരും നല്ലതല്ലാത്ത കണ്ണുകളിലാണ് ആ സ്ത്രീയെ കാണുന്നത്. She is always afraid of people around. തനിക്ക് ചുറ്റുമുള്ള ഇത്തരത്തിലുള്ള ആളുകളിൽ അവൾ എല്ലാ കാലത്തും ഭയമുള്ള വ്യക്തിയായിരിക്കും. So God had given them special roles to protect the widows in the land. അതുകൊണ്ട് ആ ദേശത്തെ വിധവമാരെ പ്രത്യേകമായി സംരക്ഷിക്കാനുള്ള ചില നിയമങ്ങൾ പഴയ നിയമത്തിൽ ദൈവം നൽകിയിരുന്നു. And this judge was also supposed to protect the widow. ഈ ന്യായാധിപനും ഇതുപോലെ തന്നെ ഈ വിധവയെ സംരക്ഷിക്കേണ്ട ഒരു വ്യക്തി തന്നെയാണ്. But he was not doing that. പക്ഷേ ഈ വ്യക്തി അത് ചെയ്യുന്നില്ല. That was why this lady was coming every day, almost every day. അതുകൊണ്ടാണ് ഈ സ്ത്രീ ഏതാണ്ട് എല്ലാ ദിവസവും വന്ന് ഇദ്ദേഹത്തോട് പരാതി പറയുന്നത്. Anybody listening to me, are you a widow or a widower? There is nobody to support you or help you. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഇത്തരത്തിൽ ഒരു വിധവയോ വിഭാരിനോ ആരും സഹായിക്കാനില്ലാത്തതോ ആയിട്ടുള്ള വ്യക്തിയാണോ നിങ്ങൾ? Maybe you are not a widow or a widower, but there is nobody to support you, there is nobody to help you, you are living in insecurity. ഒരു പക്ഷേ ഒരു വിധവയോ വിഭാരിനോ നിങ്ങളല്ലായിരിക്കാം. എന്നിരുന്നാലും ആരും തന്നെ നിങ്ങളെ സഹായിക്കാനോ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനോ ഇല്ലാത്ത ഒരു സ്ഥിതിവിശേഷത്തിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയായിരിക്കാം നിങ്ങൾ. You're going to the court, you're going to the police station, you're going to government officials, nobody's listening to your plea. നിങ്ങൾ കോടതികളിൽ പോകുന്നു, നിങ്ങൾ പോലീസ് സ്റ്റേഷനുകളിൽ പോകുന്നു, പരാതികൾ നൽകുന്നു, പക്ഷേ നിങ്ങളുടെ പരാതിക്ക് യാതൊരു പരിഹാരവും ഇതുവരെ ലഭിക്കുകയോ നിങ്ങളുടെ നിലവിളി ആരും കേൾക്കുകയോ ചെയ്തിട്ടില്ലായിരിക്കും. Verse number 4, for some time he refused, but finally he said to himself, even though I don't fear God or care about men, yet because of this widow keeps bothering me, I will see that he gets justice so that she won't eventually wear me out with her coming. അവന് കുറേ കാലത്തേക്ക് മനസ്സില്ലായിരുന്നു. പിന്നെ അവൻ, എനിക്ക് ദൈവത്തെ ഭയവും മനുഷ്യനെ ശങ്കയുമില്ല, എങ്കിലും വിധവ എന്നെ അസഹ്യമാക്കുന്നത് കൊണ്ട് ഞാൻ അവളെ പ്രതിക്രിയ നടത്തി രക്ഷിക്കും, അല്ലെങ്കിൽ അവൾ ഒടുവിൽ വന്ന് എന്നെ മുഖത്തടിക്കും എന്ന് ഉള്ളുകൊണ്ട് പറഞ്ഞു. സോ ഇഫ് യു അനലൈസ് ദിസ് പാരബിൾ, യു വിൽ അണ്ടർസ്റ്റാൻഡ് എ ലോട്ട് ഓഫ് പ്രെയർ ലെസൺസ്. ഇത് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ഒത്തിരി പ്രാർത്ഥനാ പാഠങ്ങൾ നമുക്ക് ലഭിക്കും. First he refused, the judge refused to do anything about her. ആദ്യം ഈ ന്യായാധിപൻ തനിക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കുവാൻ തനിക്ക് മനസ്സില്ലാത്തവനായിരുന്നു. Maybe after many weeks or months he said to himself. എന്നാൽ ചില മാസങ്ങൾക്ക് ശേഷം, ഒരുപക്ഷെ ചില ആഴ്ചകൾക്ക് ശേഷം അയാളോട് തന്നെ പറഞ്ഞു. He's talking to himself, I don't fear God or care about men. എനിക്ക് ദൈവത്തെ ഭയവും അതുപോലെ മനുഷ്യനെ ശങ്കയും ഇല്ലാത്ത ഒരു വ്യക്തിയുമാണ് ഞാൻ. But because this widow keeps bothering me. എന്നാൽ ഇവൾ എന്നെ എപ്പോഴും വന്ന് ഇങ്ങനെ അസഹ്യമാക്കുന്നത് കൊണ്ട്. That means Jesus, remember this, Jesus
Jesus said you should always pray and not give up. ഇവിടെ യേശു കർത്താവ് പറഞ്ഞ വാക്ക് ശ്രദ്ധിക്കണം, എപ്പോഴും പ്രാർത്ഥിക്കുവാനും മടുത്തു പോകാതെ പ്രാർത്ഥിക്കാനും. So even if you get the answers readily or not, you have to pray. നിങ്ങൾക്ക് ഉടനടി ഉത്തരം കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും നിങ്ങൾ പ്രാർത്ഥിക്കണം. Prayer is not just focused to receive some reply from God. ദൈവത്തിൽ നിന്ന് എന്തെങ്കിലും ഒരു മറുപടി കിട്ടുവാൻ വേണ്ടിയിട്ടുള്ള ഉദ്ദേശത്തിന് വേണ്ടി മാത്രമുള്ളതല്ല പ്രാർത്ഥന. It is beyond that. അതിനൊക്കെ അപ്പുറമാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. It is not just give and take thing. അത് വാങ്ങുവാനും കൊടുക്കുവാനുമുള്ള ഒരു കാര്യമല്ല. It is spending time with God. It is abiding in his presence. ഇത് ദൈവത്തോട് കൂടെ സമയം ചിലവഴിക്കാനും ദൈവത്തോട് കൂടെ വസിക്കുവാനുമുള്ള സമയമാണ്. Of course, during that prayer session we will always inform his petitions and our requests, our supplications. നിശ്ചയമായിട്ടും നമ്മുടെ പ്രാർത്ഥനാ സമയത്ത് നമ്മുടെ അപേക്ഷകളും നമ്മുടെ യാചനകളും ഒക്കെ നമുക്ക് ദൈവത്തോട് പറയുവാനുള്ള സമയമാണ്. But this lady, because of her constant pestering the man, finally he was fed up and he wanted to do something about her. എന്നാൽ ഈ വിധവയെ സംബന്ധിച്ചിടത്തോളം നിരന്തരമായി തന്നെ അസഹ്യമാക്കുന്നത് കൊണ്ട് അയാൾ ചിന്തിക്കുകയാണ്, ഇവളുടെ വിഷയത്തിൽ ഒരു പരിഹാരം കൊടുക്കേണ്ട ആവശ്യകതയുണ്ട്. Hallelujah. Hallelujah. Verse number 6, and the Lord said, listen to what the unjust judge says. ആറാമത്തെ വചനം ശ്രദ്ധിക്കുക, അനീതിയുള്ള ന്യായാധിപൻ പറയുന്നത് കേൾപ്പീൻ. And will not God bring about justice for his chosen ones who cry out to him day and night? Will he keep putting them off? ദൈവമോ രാപ്പകൽ തന്നോട് നിലവിളിക്കുന്ന തന്റെ വൃതന്മാരുടെ കാര്യത്തിൽ ദീർഘക്ഷമയുള്ളവൻ ആയാലും അവരെ പ്രതിക്രിയ നടത്തി രക്ഷിക്കയില്ലയോ? Jesus is not saying that God is like this unjust judge. ഈ അനീതിയുള്ള ന്യായാധിപനെ പോലെയാണ് ദൈവം എന്ന് ഇവിടെ യേശു കർത്താവ് പറയുന്നില്ല. Jesus says, your God, my Father, your Father, the Heavenly Father is a just judge. പകരം യേശു കർത്താവ് പറയുന്നത് നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ ദൈവം എന്നുള്ളത് നീതിയുള്ള ന്യായാധിപനാണ്. He is just comparing with this unjust judge who had no fear of God, who was not caring for people. Even he did this, he responded to the widow. If so, the Father who is in heaven, who is more compassionate, who is more just, will he not do anything about the elect, the chosen people who are always, always keeping on praying to him? ഇവിടെ യേശു കർത്താവ് പറയുന്നത് ഈ ന്യായാധിപൻ എന്നുള്ളത് മനുഷ്യനെ ഭയമില്ലാത്ത, ദൈവത്തെയും ഭയമില്ലാത്ത, അനീതിയുള്ള ഒരു ന്യായാധിപൻ ആയിരുന്നിട്ട് കൂടെ ഈ വിധവയുടെ പ്രശ്നത്തിന് പരിഹാരം കൊടുക്കുവാൻ അയാൾ തീരുമാനിച്ചെങ്കിൽ സ്വർഗത്തിൽ നിങ്ങളുടെ നീതിമാനായിട്ടുള്ള, നിങ്ങളുടെ ന്യായാധിപനായിട്ടുള്ള നിങ്ങളുടെ ദൈവം തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക്, താൻ തിരഞ്ഞെടുത്തവരുടെ കാര്യത്തിൽ, താൻ പ്രത്യേകമായി പേർ ചൊല്ലി വിളിച്ചവരുടെ കാര്യത്തിൽ, അവരുടെ വിഷയത്തിൽ ഇതിനേക്കാളൊക്കെ എത്ര അധികം പ്രവർത്തിക്കും എന്നാണ് യേശു കർത്താവ് ചോദിക്കുന്നത്. Do you know that you are chosen by God? നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് എന്നുള്ളത് നിങ്ങൾക്കറിയാമോ? The very thing that you are watching this program shows that you are chosen. നിങ്ങൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തിയോടും പറയട്ടെ, നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തിയാണ്. So Jesus is giving us an assurance to our prayers. യേശു കർത്താവ് നമ്മുടെ പ്രാർത്ഥനയ്ക്കുള്ള ഒരു ഉറപ്പാണ് ഇവിടെ നൽകുന്നത്. That means if a cruel judge responded to the prayers of a widow, the merciful judge God, how much more he will respond to the prayers, daily prayers of his children. ക്രൂരനായിട്ടുള്ള, അനീതിയുള്ള ഒരു ന്യായാധിപൻ ഒരു വിധവയുടെ കാര്യത്തിൽ ഉത്തരം കൊടുത്തിട്ടുണ്ടെങ്കിൽ കരുണയുള്ള ന്യായാധിപനായിരിക്കുന്ന നമ്മുടെ ദൈവം തന്റെ മക്കൾ തന്നോട് പ്രാർത്ഥിക്കുന്നതിൽ എത്ര അധികം താൻ ഉത്തരം നൽകും എന്നാണ് യേശു ഇവിടെ പറയുന്നത്. So today through this video we want to give you assurance from God for your prayers. അതുകൊണ്ട് ഇന്ന് ഈ വീഡിയോയിലൂടെ ദൈവം നമുക്ക് നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉറപ്പ് നൽകിയിരിക്കുകയാണ് എന്ന് ഞാൻ പറയട്ടെ. So how did this widow approach the judge? അതുകൊണ്ട് എങ്ങനെയാണ് ഈ വിധവ ഈ ന്യായാധിപനെ സമീപിച്ചിരിക്കുന്നത്? It was with persistent faith.
ഇത് സ്ഥിരതയുള്ള വിശ്വാസം കൊണ്ടാണ് അവൾ അത് നേടിയെടുത്തിരിക്കുന്നത്. In the same way, we have to approach God with our persistent faith. അതുകൊണ്ട് നാമും നമ്മുടെ ജീവിതത്തിൽ ദൈവത്തെ ഇത്തരത്തിൽ സ്ഥിരതയുള്ള ഒരു വിശ്വാസത്താലാണ് സമീപിക്കേണ്ടത്. We should always pray and never give up. എല്ലായ്പ്പോഴും നാം പ്രാർത്ഥിക്കണം, പക്ഷേ മടുത്തു പോകരുത്. I think in our small booklet Ask and Receive we have elaborated this more. ചോദിച്ചു വാങ്ങുക എന്ന് പറയുന്ന നമ്മുടെ ഒരു കൊച്ചു പുസ്തകത്തിനകത്ത് ഇതിന്റെ വിശദാംശങ്ങൾ വളരെ വിശദമായി നൽകിയിട്ടുണ്ട്. I believe the copies of our book will be reaching people these days. ഞാൻ വിശ്വസിക്കുന്നു ഈ ദിവസങ്ങളിൽ ഈ പുസ്തകത്തിന്റെ നമ്മുടെ പുസ്തകങ്ങളുടെ കോപ്പികളൊക്കെ ജനങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. So read all the books. എല്ലാ പുസ്തകങ്ങളും വായിക്കുക. Grow in the Lord. കർത്താവിൽ വളരുക. I'm going to pray for you now. ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. Maybe your prayer requests are in pending. My application is in pending in heaven. ഒരുപക്ഷേ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളൊക്കെ ഇപ്പോ പെൻഡിംഗ് ആയിട്ട് തടസ്സപ്പെട്ട് കിടക്കുകയായിരിക്കാം. നിങ്ങളുടെ അപേക്ഷകൾ അവിടെ കെട്ടിക്കിടക്കുകയായിരിക്കാം. You may be thinking like that. നിങ്ങൾ അതുപോലെ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. But remember Jesus says no, definitely the answer will come. Keep on praying. അത് എന്നാൽ യേശു കർത്താവ് പറഞ്ഞു ഇല്ല ഇതിന്റെ ഉത്തരം നിശ്ചയമായിട്ട് നിനക്ക് ലഭിക്കും, അതുകൊണ്ട് മടുത്തു പോകാതെ പ്രാർത്ഥിക്കുക. Wherever you are, lift your hands, we'll pray. നിങ്ങൾ ആയിരിക്കുന്ന സ്ഥലത്ത് ഇപ്പോൾ കൈകൾ ഉയർത്തി പിടിച്ചാലും. Father, in Jesus name, I bless your people. പിതാവേ, യേശുവിന്റെ നാമത്തിൽ ഈ ജനത്തെ ഞാൻ ഇപ്പോൾ അനുഗ്രഹിക്കുന്നു. Touch them right now, Lord. ഇപ്പോൾ തന്നെ അവരെ അങ്ങ് തൊടണമേ. Let the power of the Holy Spirit move. അങ്ങയുടെ പരിശുദ്ധാത്മാവിന്റെ ശക്തി ഇപ്പോൾ ചലിക്കുമാറാകട്ടെ. In the name of Jesus. യേശുവിന്റെ നാമത്തിൽ. All kinds of asthma problem, God, the Lord is healing right now. ഇപ്പോൾ എല്ലാ തരത്തിലുള്ള ആസ്മയുടെ പ്രശ്നത്തെ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുകയാണ്. Something like epilepsy and fits, the Lord is healing. ഇപ്പോൾ എപ്പിലെപ്സി അഥവാ ഫിക്സ് അപസ്മാരത്തിന്റെ രോഗത്തെ കർത്താവ് ഇപ്പോൾ അതിനെ പരിഹരിക്കുകയാണ്. And in the name of Jesus, all kinds of eyesight problems the Lord is stopping. അതുപോലെ തന്നെ എല്ലാ തരത്തിലുള്ള കണ്ണിന്റെ കാഴ്ച ശക്തിയുടെ പ്രശ്നങ്ങളെയും കർത്താവ് ഇപ്പോൾ പരിഹരിക്കുകയാണ്. All kinds of heart related problems the Lord is healing. എല്ലാ തരത്തിലുള്ള ഹൃദയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളെയും കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുകയാണ്. Blood pressure is coming to normal condition. അതുപോലെ തന്നെ ബ്ലഡ് പ്രഷർ യേശുവിൻ നാമത്തിൽ നോർമൽ കണ്ടീഷനിലേക്ക് വരുന്നു. And blood sugar is coming to normal condition. അതുപോലെ തന്നെ ബ്ലഡ് ഷുഗറും ഇപ്പോൾ നോർമൽ ആയി തിരികെയാണ്. And all the rare diseases and undiagnosed diseases the Lord is healing. അതുപോലെ തന്നെ അധികം കണ്ടിട്ടില്ലാത്ത ചില രോഗങ്ങൾ, അതുപോലെ കണ്ടുപിടിച്ചിട്ടില്ലാത്ത ചില രോഗങ്ങൾ, ഇതൊക്കെ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുകയാണ്. The Holy Spirit is moving right now. ഇപ്പോൾ പരിശുദ്ധാത്മാവ് ഇതാ ചലിച്ചുകൊണ്ടിരിക്കുന്നു. Receive your healing wherever you are. നിങ്ങൾ ആയിരിക്കുന്ന സ്ഥലത്ത് ആ സൗഖ്യത്തെ നിങ്ങൾ ഇപ്പോൾ സ്വീകരിക്കുക. Receive a miracle wherever you are. നിങ്ങൾ ആയിരിക്കുന്ന സ്ഥലത്ത് അത്ഭുതങ്ങൾ ഇപ്പോൾ സ്വീകരിക്കുക. Hallelujah. Hallelujah. Thank you Jesus. നന്ദി യേശുവേ. Praise him right now. ഇപ്പോൾ തന്നെ അവനെ സ്തുതിക്കുവാൻ തുടങ്ങിയാലും. Hallelujah. Hallelujah. Amen. I remember a lady had severe cancer. ഗുരുതരമായിട്ടുള്ള കാൻസർ ബാധിച്ച ഒരു സ്ത്രീയെ കുറിച്ച് ഞാൻ ഓർക്കുന്നു. And the doctor said we cannot do anything more. ഒന്നും തന്നെ ഞങ്ങൾക്ക് ഇനി ചെയ്യാനില്ല എന്ന് ഡോക്ടേഴ്സ് അന്ന് പറഞ്ഞു. You can go home, rest of the days, rest. നിങ്ങൾ വീട്ടിലേക്ക് മടങ്ങി പോയി, ഇനിയുള്ള കാലമെല്ലാം അല്പം വിശ്രമിച്ചു കൊള്ളുക. In other words, get ready to die. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ മരിക്കുവാനായിട്ട് തയ്യാറാവുക. Because in their knowledge in medical science they had nothing to do. അവരുടെ അറിവിൽ വൈദ്യശാസ്ത്രത്തിന് ഇനി അധികം ഒന്നും ചെയ്യാനില്ല. So she went home. അങ്ങനെ അവൾ വീട്ടിലേക്ക് മടങ്ങി പോയി. She was not getting ready to die. അവൾ പക്ഷേ മരിക്കുവാൻ തയ്യാറല്ലായിരുന്നു. She had a persistent faith. കാരണം അവൾക്ക് വളരെ സ്ഥിരമായിട്ടുള്ള ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. What she did was this happened many years, maybe 35 years ago. എന്താണ് അവൾ ചെയ്തതെന്ന് അറിയാമോ? ഇത് ഏതാണ്ട് 35 വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ചതാണ്. She went to her home, she took all her albums with photographs. അവൾ വീട്ടിലേക്ക് ചെന്നതിനു ശേഷം അവളുടെ എല്ലാ ആൽബവും തുറന്ന് അവളുടെ ഫോട്ടോകൾ കണ്ടു. And the most beautiful photos she plucked out. ഏറ്റവും മനോഹരമായിട്ടുള്ള ഫോട്ടോസ് അവൾ അതിനകത്ത് നിന്ന് പറിച്ചെടുത്തു. And she started to stick it in the living room, in her bathroom, in her bedroom, in her study, prayer room, everywhere. എന്നിട്ട് അത് എല്ലായിടത്തും, അവളുടെ ലിവിംഗ് റൂം, ബാത്റൂം, ബെഡ്റൂം, സ്റ്റഡി റൂം, എല്ലായിടത്തും അത് അവൾ ഒട്ടിച്ചു വെച്ചു. Photos of her younger days. അവളുടെ ചെറുപ്പകാലത്തുള്ള ഫോട്ടോസ്. And always she was looking at these photographs. എന്നിട്ട് ഓരോ പ്രാവശ്യവും എല്ലായ്പ്പോഴും അവൾ ഫോട്ടോയിലേക്ക് നോക്കുവാൻ തുടങ്ങി. She started to say to the Lord, you're going to give my youth back. എന്നിട്ട് അവൾ ഇങ്ങനെ പറയാൻ തുടങ്ങി, നീ എന്റെ യൗവനത്തെ തിരിച്ചു തരുന്ന ദൈവമാണ്.
Hallelujah. Hallelujah. Every day she prayed. Ella divasam avul prarthichu. She started to soak herself in the word of God. Angane avul thanne thane deiva vajanathal kudurthuvan thodangi. And she started to confess words of faith. Avalde vishwasathinte vaakkugal avul vaaye kondu ettu parayan thodangi. I shall not die. I will live and praise the Lord. Oh, njan marikkilla. Njan jeevichirunna deivathinte pravartikale varnikkum ennu avul paranju. Hallelujah. Hallelujah. She was doing it every day. Ella divasam avul cheyyuvan thodangi. Instead of dying, even after all these decades, she is still alive. All marikkunnathinu pagaram ee padithaandukalokkeyum kazhinjittu avul jeevichirunnu without any medication. Oh, yaadoru marunthukalum illade. Hallelujah. Hallelujah. This is God. This is persistent faith. Orkuka idaanu deivam, idaanu sthiramaya vishwasam ennu parayunnathu. Just like that lady in this parable, this woman is still alive because of her persistent faith. ഓർക്കുക, ഈ ഒരു ഉപമയിൽ കണ്ട ഈ സ്ത്രീയും ഇന്നും ജീവിച്ചിരിക്കുന്നു എന്ന് പറയാൻ കാരണം അവളുടെ ആ ഉറച്ച അല്ലെങ്കിൽ നിലനിൽക്കുന്ന ആ വിശ്വാസം നിമിത്തമാണ്. Hallelujah. Hallelujah. And I believe the same thing for you. അതേ കാര്യം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുകയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Hallelujah. Hallelujah. Right away call up the prayer lines. ഈ സമയത്ത് പ്രെയർ ലൈനിൽ നിങ്ങൾക്ക് വിളിക്കാൻ സാധിക്കും. And the prayer ministers will be praying with you and for you. Prayer ministers നിങ്ങൾക്ക് വേണ്ടി നിങ്ങളോടൊപ്പം പ്രാർത്ഥിക്കും. Hallelujah. Hallelujah. And you can also report the testimonies and experiences that you have by watching and attending Blessing Today online services. Blessing Today online സർവീസുകൾ കണ്ടുകൊണ്ടിരുന്നപ്പോൾ സംഭവിച്ച അത്ഭുതങ്ങൾ വിടുതലുകൾ എന്തൊക്കെയാണ് നിങ്ങൾക്ക് അവരോട് പങ്കുവെക്കാൻ സാധിക്കും. Hallelujah. Hallelujah. God bless you all. Tomorrow evening we are going to have a wonderful healing crusade. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നാളെ വൈകിട്ട് നമുക്ക് വളരെ മനോഹരമായിട്ടുള്ള ഒരു ഈവനിംഗ് ഹീലിംഗ് ക്രൂസേഡ് ഉണ്ടായിരിക്കുന്നതാണ്. All right. See you tomorrow. Bye bye. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നാളെ നമുക്ക് വീണ്ടും കാണാം. Bye bye. ആരാധന ദൈവത്തിന് ജീവയാഗമാണ് ആരാധന. ജീവൻതന്നായ എൻ്റെ യേശുവിൻ എൻ്റെ സ്നേഹമാണ് ആരാധന. ഓ ആരാധ്യനാ ദൈവത്തിന് ജീവയാഗമാണ് ആരാധന. ഓ ജീവൻ തന്നായ എൻ്റെ യേശുവിന് എൻ്റെ സ്നേഹമാണ് ആരാധന.